ടാക്സ് അടച്ചിട്ടില്ലേ? ആ സൈഡിലേക്ക് ഒതുക്കി നിർത്തടാ. പോലീസ്. മാസാവസാനല്ലേ, ശമ്പളം തീർന്നിട്ടുണ്ടാവും, പിരിക്കാൻ ഇറങ്ങിയിരിക്ക. എല്ലാം കറണ്ട് തന്നല്ലോ. അതെ. വെക്കോ വെക്കോ. എന്താടാ ഈ പുതിയ വേഷം? ഞാനിപ്പോ ടാക്സി ഓടിക്കാൻ സർ. ഈ ഡ്രൈവർ വേഷം ആരെ കൊല്ലാൻ വേണ്ടിയാ? ആരെയും കൊല്ലാൻ വേണ്ടിയല്ല, ജീവിക്കാൻ വേണ്ടിയാണ് സർ. നിന്റെ ജീവിതമൊക്കെ എനിക്കറിയാം. എന്താടാ വണ്ടിയിൽ സത്യം പറഞ്ഞോ? സത്യം പറഞ്ഞാ സാറ് വിശ്വസിക്കില്ല. നോക്കിയോ. ആ ഡിക്കി തുറ. എന്തോന്നടാ ഈ ടയറിന്റെ ഉള്ളില്? സ്വർണവും കഞ്ചാവും ഒന്നും അല്ല സാറേ, കാറ്റാ. സംശയം ഉണ്ടെ പരിശോധിച്ച് നോക്ക്. ചൂടാവാതെടാ, ചൂടാവാതെ. ആ അടക്ക്. ആ ഇവളോ? ഇതാ രാജമ്മയുടെ മോളല്ലേ. ഇവളെ ആർക്കാടാ കൊണ്ടുപോകുന്നത്? എനിക്കായിട്ട് കൊണ്ടുവന്നതാ, എന്റെ ഭാര്യയും കുഞ്ഞോ. അപ്പൊ നീയാണ് ഇവളെ തട്ടിക്കൊണ്ടുപോയതല്ലേ? ഭയങ്കര. നിനക്ക് എന്നെ അറിയാമോടി? ഇല്ല. കണ്ണെന്നായിരുന്നു സാറ്, നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയോട് ചോദിച്ചാ പറയും. രാജമ്മയെ എനിക്കറിയാം, ഞാൻ എക്കാൻഷബിൾ ആയിരുന്ന കാലത്തേ അറിയാം. എനിക്കൊക്കെ അവിടെ വരാറുണ്ട്. അന്ന് നീ വെറും കൊച്ചാ. ഓ, ഇന്നിപ്പോ അമ്മയെക്കാളും സുന്ദരി ആയിരിക്കുന്നല്ലോടി. സാറേ, ചെക്കിങ് കഴിഞ്ഞ ബുക്കും പേപ്പറും ഞാൻ നിന്റെ ഫോട്ടോ കാണിച്ച് ആശിപ്പിച്ച് എന്റെ കാശമ്മ കുറെ തിന്നിട്ടുണ്ട്. ആന്റണി പഴയ സ്വഭാവം ഉണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, ആണത്തം പണയം വെച്ചിട്ടില്ല. ചേട്ടത്തരം പറഞ്ഞ നിന്റെ ചങ്കിളി ഞാൻ പുറത്തു കയറ്റും പോട്ടി. എന്താ സാർ? ഒന്നുമില്ല, അവനെ ഒന്ന് നോട്ട് ചെയ്തേക്ക്. ആ തെണ്ടി എന്തെങ്കിലും പറഞ്ഞു വെച്ച് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു അമ്മ ഉണ്ടായി പോയത് നിന്റെ കുറ്റമാണോ? കരയല്ലേ, കരയല്ലേ സുജി. എന്തെല്ലാം ഞാൻ സഹിച്ചു. ആ നരകത്തിൽ നിന്ന് ചേട്ടൻ എന്നെ രക്ഷിച്ചപ്പോ അതോടെല്ലാം തീർന്നു എന്ന് കരുതി. ആ ചീത്ത പേരെന്നെ വിട്ടുപിരിയില്ല, എന്റെ കുഞ്ഞിനെ അത് വിടില്ല. നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് പെരുപ്പിക്കുക. ഞാനപ്പോ എത്രമാത്രം ഒരുങ്ങുന്നുണ്ടെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് അമ്മയുടെ ഒരു ചീത്തപ്പേരേ ഉള്ളൂ. ഞാൻ ചീത്ത തന്നെ, കൊലയാളിയാ. എന്ത് നന്മയാ എനിക്ക് അവകാശപ്പെടാനുള്ളത്? ഇപ്പോ ഈ മനസ്സ് നിറച്ച നന്മയല്ലേ? നമുക്ക് ഈ നാട് വിട്ടു പോകണം. ദൂരെ എവിടെയെങ്കിലും എല്ലാ ചീത്തപ്പേരുകളും ഉപേക്ഷിച്ച് നമുക്ക് പോകണം. അവിടെ വേണം നമ്മുടെ മോള് വളരാൻ. അപ്പൊ എന്റെ പൊന്നും കൂടെ ഞങ്ങളെയൊക്കെ വിട്ടച്ച് പോവാണോ? മോള് വാ. മോളെ തന്നെ വിടില്ല, നിങ്ങള് വേണേ പോയിക്കോ. അല്ലേ പൊന്നു, നീ മാത്രം എടുത്താ മതിയോ? ഞാനൊന്ന് എടുക്കട്ടെ. രണ്ടും കൂടി വഴക്കുണ്ടാക്കിയാ കൊച്ചിനെ താഴെട്ടേക്കല്ലേ. അപ്പൊ എങ്ങോട്ട് പോവാനാ വിചാരിച്ചേക്കണേ? അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഏതായാലും നന്നായി മോനെ. ഒരു നേരെ തിന്നാനും കുടിക്കാനും ഉള്ളെങ്കിലും മനസമാധാനം ഉണ്ടെങ്കിൽ അതാ നല്ലത്. ഇവിടെ ഉള്ളിൽ തീ അടങ്ങിയിട്ട് നേരമില്ല, രണ്ടു പെൺകുട്ടികളുണ്ട്. ആ കാര്യം ഓർത്ത എന്റെ പടച്ചോനെ. ഇതൊക്കെ ഭാവിക്കും അറിഞ്ഞൂടെ. ആലോചന ഇല്ലാത്ത ആളല്ല. ഒക്കേനെ ഇട്ടെറിഞ്ഞു പോണെന്ന് മൂപ്പർക്കും ഉള്ളിലുണ്ട്, പക്ഷെ കഴിയൂല. ദുനിയാവ് മുഴുവൻ ശത്രുക്കളാ, അവരും നോക്കിയിരിക്കുക. ഒന്ന് താന്നൂന്ന് കണ്ട പിന്നെ എല്ലാത്തിന്റെ മയ്യത്താ. ഇപ്പൊ പാർട്ടിക്കാരുണ്ട്, ചേരിക്കാരുണ്ട്. ആ ഒക്കെ പടച്ചോൻ നിശ്ചയിക്കട്ടെ. പിന്നെ എസ് ഐ രണ്ട് പോലീസുകാരും. എന്താ പറയാം? ഹലോ, സെക്രട്ടറി ആണോ? ദലിയാരാ?
സംഗതി ആ കൊഴഞ്ഞു മറിയാണല്ലോ സെക്രട്ടറി. ആഹാ, ഓഹോ, അപ്പൊ നിങ്ങൾ നേരത്തെ അറിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ എന്താണ് വേണ്ടത്? സർക്കാർ മാറിയതും അറിഞ്ഞു എന്ന് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഓഹോ, ആ അത് ശരി. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ ആപ്പിളായാലും ഞങ്ങൾ മാത്രമായിരിക്കില്ല. നോക്കിയാ പോലെ ചെയ്യണം, ചെയ്താൽ പറ്റൂ. സർക്കാർ മാറുന്ന ബാക്കിയുള്ളവർ കൂടെ കടന്നു തുറക്കട്ടെ. ഇവനൊക്കെ കാര്യം കാണാൻ കാല് വരെ പിടിക്കും. ചെറ്റകള്, എന്താ ബാബാ കാര്യം? അലിയാരെ പിള്ളേരെ ഒതുക്കാൻ്റെ പുതിയ ASP വന്നിരിക്കുന്നു. കുഴിച്ചു മൂടി വെക്കാൻ അവന് ബൊക്കെ എടുക്കണോന്ന്, വാലും തുമ്പും ഇല്ലാത്തതിനൊക്കെ തുമ്പുണ്ടാക്കാൻ പോകുന്നെന്ന്. നാ ഇന്റെ മോൻ, നാടായ നാടുകൂടെ നമ്മുടെ ഒക്കെ പടവാടി ചൊട്ടിച്ചു വെച്ചിരിക്ക. നിന്റെ ഉണ്ട്, നമ്മുടെ നാലുപേരുടെ ഉണ്ട്. തെളിവില്ലാതെ ക്ലോസ് ചെയ്ത കേസുകളെല്ലാം അയാൾ കുത്തിപ്പൊക്കുകയാണ്. ഞങ്ങളോട് നേരിട്ട് ഹാജരാകാൻ CI വന്ന് പറഞ്ഞു. എന്താ അവന്റെ പേര്? ഹരിദാസ് IPS. ആ ഏത് PS ആണെങ്കിലും ഏറെ കളിച്ച അവന്റെ മയ്യത്ത് കടലിൽ പൊങ്ങും. അവന്റെ അമ്മയുടെ ദാസൻ. അയ്യോ ചേട്ടാ, പോലീസ്! പുതിയ ASP ഹരിദാസ. അവൻ ബാറിലാണെന്നല്ലേ പറഞ്ഞത്? സർ, വെയിറ്റ് ചെയ്യാം. വരില്ലടാ, നിന്നെ ഇവിടെ വന്ന് കാണണം. എടുത്തിട്ട്